മഹാനായ കൻസുൽ ഉലമ ഷെയ്ഖുന ചിത്താരി ഉസ്താദ് ഖദ്ദസല്ലാഹു സറുൽ അജീസ് അവരുടെ റദന ഉയർത്തി കൊടുക്കണേ അല്ലാ. ഈ മഹത്തായ സംരംഭത്തിലേക്ക് ധാരാളം ആളുകൾ ശാരീരികമായിട്ടും മാനസികമായിട്ടും സാമ്പത്തികമായിട്ടും സഹായിച്ചിട്ടുണ്ട്, സഹകരിച്ചിട്ടുണ്ട്. മുഅല്ലിമീങ്ങൾ ഇവിടുത്തെ ചെലവിലേക്ക് വിഭവസമാഹാരങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. പ്രവാസികൾ പലരും ദുആ കൊണ്ട് വസീത്ത് ചെയ്തവരാണ്. മഹാനായ ഷെയ്ഖുൽ സിത്താരി ഉസ്താദിൻ്റെ മക്കളും മരുമക്കളുമായി 20 ഖത്വ തീർത്തിട്ടുണ്ട്. എല്ലാം നീ കബൂലാക്കണേ അല്ലാ. നമ്മുടെ പരിപാടി വിജയിക്കുന്നതിനും സർവരുടെയും നന്മക്കും വേണ്ടി ഒരു 11 നാരിയ സ്വലാത്തു ചൊല്ലി ഇവിടെ നിന്ന് ദുആ ചെയ്യാം. ശേഷം മഗ്രിബ് നിസ്കാരം കഴിഞ്ഞ് കൂട്ടത്തോടുകൂടെ എല്ലാവരും മഹാനായ ഉസ്താദിൻ്റെ ഹദ്റത്തിൽ വന്ന് സിയാറത്ത് ചെയ്ത് ദുആ ചെയ്യാം. നമുക്ക് ഈ സദസ്സ് എല്ലാവരും നമ്മളെ സഹായിച്ച സഹകരിച്ച സർവർക്ക് വേണ്ടി ان الله وملائكته يصلون على النبي يا ايها الذين امنوا صلوا عليه وسلموا تسليما اللهم صل صلاه كامله وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى
آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنهل به الأوقد وتنفرج به الكرب وتقضى به الهوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنهل به الأوقد وتنفرج به الكرب وتقضى به الهوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. وصل على جميع الأنبياء والمرسلين وعلى ملائكتك المقربين وعلى أهل دعاتك أجمعين والحمد لله رب العالمين. مهنا يا كنز العلماء ചിത്താരി ഉസ്താദ് അവരുടെ ഭാര്യ നമ്മോട് ഇവിടെ പറഞ്ഞു. അതുപോലെ അവരുടെ മരുമകൻ മഹാനായ പി എ ഉസ്താദിന്റെ മകനുമായ അഹമ്മദ് സയ്യിദ് എന്നവർ സാധു. അതുപോലെ തന്നെ ചിത്താരി ഉസ്താദിന്റെ ഉസ്താദായ പി എ അബ്ദുള്ള മുസ്ലിഹ ഖദ്ദസല്ലാഹു അസ്റാറു. അതുപോലെ താജുൽ ഉലമ നൂറുൽ ഉലമ ഞങ്ങളുടെ ജ്യേഷ്ഠ സഹോദരൻ മക്കറുമായി വളരെ അഭേദ്യ ബന്ധമുണ്ടായിരുന്ന പ്രിയപ്പെട്ട സയ്യിദ് മുഹമ്മദ് ഉമറുൽ ഫാറൂഖ് അൽ ബുഖാരി തങ്ങൾ, അതുപോലെ തന്നെ ഉസ്മാൻ മുസ്ലിഹ, ധാരാളം മുഅ്മിനീങ്ങൾ നമുക്ക് വളരെ പ്രിയപ്പെട്ട ഹസീം, അങ്ങനെ തുടങ്ങി നമ്മുടെ ധാരാളം പ്രവർത്തകർ അടുത്ത കാലത്തായി ലോകത്തോടെ വിട പറഞ്ഞവരുണ്ട്. ഇന്ന് മഅ്ദിൻ വിദ്യാർത്ഥിയും പൂർവ്വ വിദ്യാർത്ഥിയും ഒതുക്കങ്ങൾ ലിഹ്യാസുനിൽ പഠിച്ചുകൊണ്ട് അൽതാഫ് തങ്ങൾ 25-കാരനാണ്, ഇന്ന് മരിച്ചു. ഖബറിനെ സ്വർഗമാക്കണേ അല്ലാ. അതുപോലെ തന്നെ കുറ്റൂർ അബ്ദുറഹ്മാൻ ഹാജി നമ്മുടെ കൂടെയുണ്ട്. അവരുടെ നാട്ടിലെ ദീനി പ്രവർത്തകനായ കുറ്റൂർ തങ്ങളുടെ ഉമ്മ ഇന്ന് മരണപ്പെട്ടു. അവരുടെ ഖബറിനെ സ്വർഗമാക്കണേ അല്ലാ. മഹാന ഇബ്രാഹിം ഈ മാസത്തിലാണ് നമ്മോട് വിട പറഞ്ഞത്. അതുപോലെ തന്നെ ശ്രീ ഫദുൽ ജമലിലെ തങ്ങൾ, ധാരാളം മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ ഈ മാസത്തിലും കഴിഞ്ഞ മാസങ്ങളിലൊക്കെ നമ്മോട് വിട പറഞ്ഞവരുണ്ട്. എല്ലാ ദറജകളും നീയർത്തി കൊടുക്കണേ അല്ലാ. മഹാനായ ചിത്താരി ഉസ്താദിന്റെ ഉപ്പ, അവിടുത്തെ ഉമ്മ, അവിടുത്തെ ഭാര്യയുടെ ഉപ്പ, ഭാര്യയുടെ ഉമ്മ, അങ്ങനെ കൂട്ടുകുടുംബങ്ങൾ നമ്മോട് വിട പറഞ്ഞ ധാരാളം മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ ഈ സദസ്സിൽ ദുആ ചെയ്യാൻ വേണ്ടി UAE പുതിയ കമ്മിറ്റി മുസ്തഫ ദാരിമി ഉസ്താദ് പ്രസിഡന്റായും നാഷണൽ ICF മുസ്തഫ ദാരിമി ഉസ്താദ് പ്രസിഡന്റായും പരപ്പ് അബ്ദുൽ ഹമീദ് ജൽ സെക്രട്ടറിയായി ഉമ്മുൽ ഖുവൈൻ മഹ്മൂദ് ഹാജി ഫൈനാൻഷ്യൽ സെക്രട്ടറിയായി കമ്മിറ്റി എല്ലാ അർത്ഥത്തിലും സുന്നത്തെ മാത്രം പ്രവർത്തിക്കാൻ തൗഫീഖ് നൽകണേ അല്ലാ. ഉമ്മുൽ ഖുവൈൻ മഹ്മൂദ് ഹാജിയുടെ സഹോദരി അടുത്ത് വിട പറഞ്ഞു. റബ്ബേ അവരുടെ ഖബറിനെ സ്വർഗമാക്കണേ അല്ലാ. പലവരും ഈ മഹത്തായ സംരംഭത്തിലേക്ക് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. എല്ലാവരെയും ശാരീരികവും മാനസികവും പൈശാചികവും എല്ലാ ഹലാല ഉദ്ദേശങ്ങളും പൂർത്തീകരിക്കണേ അല്ലാ. ധാരാളം ICFന്റെയും RSCയുടെയും SYSന്റെയും SSFന്റെയും കേരള മുസ്ലിം ജമാഅത്തിന്റെയും SMAയുടെയും ജമിയത്തുൽ മുഅല്ലിമീൻ ആദർശ പ്രസ്ഥാനത്തിന്റെ പ്രവർത്തകർ കവറുകളിൽ കാശുകൾ നൽകിയവരുണ്ട്. അവർക്കെല്ലാം അവർക്ക് നമ്മുടെ ധാരാളം മുഹിബ്ബീങ്ങൾ ഈ സ്ഥാപനത്തിന് നെഞ്ചിലേറ്റിയ സദാ സമയത്തും ഇവിടെ ഉണ്ടായിരുന്ന പി കെ ഉസ്താദ് ഇന്ന് വരാൻ കഴിഞ്ഞിട്ടില്ല. റബ്ബേ നീ ശിഫയാക്കണേ അല്ലാ, ശിഫയാക്കണേ അല്ലാ. പൊയിലൂർ മൂസ ഹാജിയുടെ ഉമ്മ അടുത്ത് ഈ ലോകത്തോട് വിട പറഞ്ഞു. തുവക്കുന്ന് സോപ്പി ഹാജിയുടെ ഉമ്മ, അങ്ങനെ പലവരും നമ്മോട് വിട പറഞ്ഞവരുണ്ട്. റബ്ബേ ആ ഖബറുകളെല്ലാം നീ സ്വർഗമാക്കണേ അല്ലാ, വിശാലമാക്കണേ. الحمد لله الحمد لله رب العالمين حمدا يوافي نعمه ويكافي مزيده يا ربنا لك الحمد كما ينبغي لجلال وجهك وعظيم سلطانك سبحانك لا نحصي ثناء عليك انت كما اثنيت على نفسك فلك الحمد حتى ترى الله اللهم لك الحمد اليك المشتكى وانت المستعان ولا حول ولا قوه الا بالله العلي العظيم في كل لحظه
لحظة أبدا عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته حمدا يوافي نعمه ويكافي مزيدا. اللهم صل وسلم وبارك على رسولك سيدنا محمد وعلى آل سلام ومولانا محمد صلاة ترضيك وترضيه وترضى بها يا رب العالمين وصلاة تنجينا بها من جميع الأهوال والبليات وتسلمنا بها من جميع الأسقام والآفات وتطهرنا بها من جميع السيئات وتغفرنا بها جميع الخطيئات وتقضي لنا بها جميع الحاجات وترفعنا بها عندك على الدرجات وتبلغنا بها كسل الغايات من جميع الخيرات في الحياة وبعد الممات. أوصل اللهم ثواب ما صلينا ما سلمنا وما هدينا وما قرأناه من القرآن العظيم إلى حضرة نبيك المصطفى محمد صلى الله عليه وسلم ثم إلى حضرات أرواح جميع الأنبياء والمرسلين وأزواجه الطاهرات أمهات المقبلين وآله وأهل بيته وذريته وعترة إلى يوم الدين وكافة أولياء الله تعالى من مشارق الأرض إلى مغاربها خاصة إلى حضرة إمامنا إمام الأئمة الشيخ محمد بن إدريس الشافعي قدس الله تعالى العزيز وإلى حضرات أرواحه أصحابه وأصحابه أصحابه وكافة أئمة أهل السنة والجماعة وإلى حضرة روح شيخنا وغياثنا وملاذنا السيد الهادي البخاري البلافطري قدس الله تعالى العزيز وشيخنا وغياثنا وملاذنا السيد مولى البخاري الكننوري قدس الله تعالى العزيز وسائر ساداتنا علي وسادات البخاريين وسادتنا علي بعلوي وكافة أهل بيت رسول الله صلى الله عليه وسلم. اللهم اجعل أرواحهم في أعلى عليين مع الأنبياء والمرسلين أرحم الراحمة يا الله إن يتلى مدرسة الأمهان كنز العلماء بين القرآن وتقلم هذا والذكر قلم تهليل قلم نكون الله ألا محبين قلم عاشقين قلم خادمين قلم أبرتك ختم قلودي إخلاص ودي معبطين يودي ياسين ودي بل أعمال صالحة سيد الله يويلم قطر لهم بحر لهم كويت لهم ومال لهم سعودنا بل باغنگل كرناتك تلهم كيرلا تلهم تمل ناتل آر اللهم أبرت محبين قلم أبرت استيحي كنن بلندو أبر اللهم چيد كورغل كاشغل نتشي بيچد أبرتك ببوسة مهانغل نرتيد إذن പ്രചരണം നടത്തിയവത് മഹാനായ ആയുഷ്കാലം മുഴുവനും നിന്റെ ദീനിനു വേണ്ടി സർവസ്വം സമർപ്പിച്ച് നിരവധി പള്ളികൾ മദ്രസകൾ പടുത്തുയർത്തി നിരവധി സ്ഥാപനങ്ങൾ നിരവധി ഉലമാക്കളെ പടുത്തുയർത്തി പാവപ്പെട്ട പെൺകുട്ടികളെ കെട്ടിച്ചയച്ചു എത്രയോ ഐത്താമുകളെ സംരക്ഷിച്ചു അഭയജീവിതമാശകം ചെയ്ത എല്ലാ ആൾമാലുകളും നീ സ്വീകരിക്കണേ അല്ലാ നീ സ്വീകരിക്കണേ അല്ലാ. അവിടുത്തെ ഭാര്യ വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞ് അവിടുത്തെ അതുപോലെ തുറാബ് തങ്ങളുടെ ഉമ്മ അങ്ങനെ ഇന്ന് വിട പറഞ്ഞ കുറ്റൂർ തങ്ങളുടെ ഉമ്മ ഇതിന്റെ സന്ധ്യയായ നസീം സർവരുടെ പേരനക്കറിയാമല്ല അല്ലാ. ഞങ്ങളും ഞങ്ങളുടെ വീട്ടിൽ നിന്നും കുടുംബത്തിൽ നിന്നും നാട്ടിൽ നിന്നും ഈ ലോകത്തോടെ വിട പറഞ്ഞ ആരെല്ലാം മക്കറിന്റെ തുടക്കം തൊട്ട് ഇന്ന് വരെ മക്കറിന്റെ വളർച്ചയിലും ഉയർച്ചയിലും കുട്ടികളെ സ്പോൺസർ ചെയ്തും കമ്പികളും സിമന്റുകളും ബിൽഡിംഗ് നിർമ്മാണങ്ങൾ ഓരോന്നും സ്പോൺസർ ചെയ്തവർ ലോകത്തിന്റെ ഏതെല്ലാം മുക്കുമൂലകളിലുണ്ട് റബ്ബേ അവരുടെ എല്ലാ കുടുംബങ്ങളും മരണപ്പെട്ട സർവ കബറുകളും നീ സ്വർഗമാക്കണേ അല്ലാ വിശാലമാക്കണേ അല്ലാ. കൻസുലമിടെ ഹംറത്തിലേക്ക് എന്നെന്നും ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുന്നവരുണ്ട് റബ്ബേ ഖത്മുകൾ എപ്പോഴും ഹദീ ചെയ്തുകൊണ്ടിരിക്കുന്നവരുണ്ട് റബ്ബേ അവരിൽ ഞങ്ങളും നീ വിജയികൾ പെടുത്തണേ അല്ലാ. ഞങ്ങൾ മരിച്ചു കിടക്കുന്ന സർവ മുഅ്മിനീങ്ങളും മുഅ്മിനാത്തുകൾ കൻസുലമ അവർക്കും ഞങ്ങൾക്കും നീ സ്വർഗീയ ഭക്ഷണം ഭക്ഷിപ്പിക്കണേ അല്ലാ സ്വർഗീയ പാരിം നീ കുടിപ്പിക്കണേ അല്ലാ സ്വർഗീയ വിഭവങ്ങൾ നിറയെ നൽകണേ അല്ലാ. ജന്നാത്തുന്നഈമിൽ ഉഖ്രവിയ ഉലമാക്കളോടും
അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ചാരത്തൊരുമിച്ച് കൂട്ടണേ അല്ലാ, അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചാരത്തൊരുമിച്ച് കൂട്ടണേ അല്ലാ, അബ്ദുൽ സമദ് അഹ്മാനി അതുപോലെ തന്നെ പി കെ ഉസ്താദ് അതുപോലെ തന്നെ പലരും രോഗബാധിതരാണ്. റബ്ബല്ലാഹി ശിഫയാക്കണേ അല്ലാ, യാ ശാഫിയാ അല്ലാ, യാ കാഫിയാ അല്ലാ. റബ്ബേ ഞങ്ങൾക്കാർക്കും നീ മാരകമായ രോഗങ്ങൾ നൽകല്ല അല്ലാ, ഷുഗറോ പ്രഷറോ കൊളസ്ട്രോളോ നൽകല്ല അല്ലാ, അലർജി ഗ്യാസ് നൽകല്ല അല്ലാ, മാരകമായ രോഗങ്ങൾ നൽകല്ല അല്ലാ. ഡോക്ടർമാർ അറിയുന്നതും അറിയാത്തതും നീ അറിയുന്നവരാണല്ലോ അല്ലാഹുവേ. അല്ലാ, ഹാർട്ടിനോ കിഡ്നിക്കോ ബ്രെയിനോ ശ്വാസകോശത്തിനോ അന്നനാളത്തിനോ തകരാറ് നൽകല്ല അല്ലാ, മാരകമായ രോഗങ്ങളെ കൊണ്ട് ഞങ്ങളെ പരീക്ഷിക്കല്ല റബ്ബേ. റബ്ബേ ഓപ്പറേഷന് വിധേയരാക്കല്ല അല്ലാ, ഒരു മേഖലും വെട്ടിമുറിക്കേണ്ട ഒരവസ്ഥ നൽകല്ല അല്ലാ. റബ്ബേ എം ആർ ഐ സ്കാനോ സി ടി സ്കാനോ വിധേയരാക്കല്ല അല്ലാ. തൊഴിൽരഹിതരായ ധാരോളം ആളുകൾ സാമ്പത്തിക പ്രതിസന്ധി വളരെ രൂക്ഷമായി കൊണ്ടിരിക്കുന്നു റബ്ബേ, നീ ഞങ്ങളുടെ വരുമാനം പട്ടിണിയാക്കല്ല റബ്ബേ. റബ്ബേ ഞങ്ങളുടെ വരുമാനം നഷ്ടപ്പെടുന്നവരാക്കല്ല അല്ലാ, കച്ചവടങ്ങളിലും കൃഷികളിലും ഫാക്ടറികളിലും മില്ലുകളും വീടുകളും പറമ്പുകളും തോട്ടങ്ങളും വാഹനം എല്ലാറ്റിലും നീ ഖൈറു ബർക്കത്ത് നൽകണേ അല്ലാ. ഞങ്ങളുടെയൊക്കെ സ്ഥാപനത്തെ നന്നായി സഹായിക്കുന്ന റാസി ഹാജിയുടെ ഉപ്പ തീരെ സുഖമില്ലാത്ത അവസ്ഥയിലാണ്. ഷാഫിയായ അല്ലാ, കാഫിയായ അല്ലാ, ആരെല്ലാം ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തു, സർവരുടെയും സർവ ചെറുതും വലുതുമാകുന്ന രോഗങ്ങളിൽ ശിഫയാക്കണേ അല്ലാ, മാരകമായ രോഗങ്ങളെ കൊണ്ട് പരീക്ഷിക്കല്ല അല്ലാ. ധാരോളം മുഹ്റവിയ ഉലമാക്കൾ മുത്തഅല്ലിമീങ്ങൾ ഇവിടെയുണ്ട് അല്ലാ, റബ്ബേ അവരെല്ലാം നീ നാഫിയ ഹൈബ് കൊണ്ട് അനുഗ്രഹിക്കണേ അല്ലാ. മുഹ്റവിയ ഉലമാന്റെ പരമ്പരകൾ പെടുത്തണേ അല്ലാ, ദീനീ ഖിദ്മത്തിക്ക് നീ തൗഫീഖ് നൽകണേ അല്ലാ. ഞങ്ങൾ മരണപ്പെട്ടു പോയ പാലാട് ഉസ്താദ് തുടങ്ങി ആരെല്ലാം റബ്ബേ ഞങ്ങൾ ആരെല്ലാം എല്ലാം നിനക്കറിയാമല്ല അല്ലാ. യാ ഹയ്യു യാ ഖയ്യൂം യാ അല്ലാ, യാ ലത്തീഫ് യാ അല്ലാ, യാ ദൽ ജലാലി വൽ ഇക്രാം യാ അല്ലാ. ഞങ്ങളെ കള്ളക്കേസുകൾ കുടിയൊട്ടനവധി സ്ഥാപനങ്ങളും ഞങ്ങളെ പ്രവർത്തകരും ഉള്ളിൽ അടക്കപ്പെട്ടവരുണ്ട് റബ്ബേ, നീ അല്ലാതെ രക്ഷിക്കാൻ ആരാരുമില്ല റബ്ബേ. നീ മോചനം നൽകണേ അല്ലാ. യുഎയിലും ഖത്തറിലും ബഹ്റൈനിലും കുവൈത്തും ഒമാനിലും സൗദിയിലും അതുപോലെ പല ഭാഗങ്ങളും ഐസിഎഫിന്റെയും ആർ എസ് സിയുടെയും പ്രവർത്തകർ പലവിധ ഭീഷണികളാണ്, പലവിധ പ്രയാസത്തിലാണ് റബ്ബേ. നീ സലാമത്തിലാക്കണേ അല്ലാ, നീ രക്ഷപ്പെടുത്തണേ അല്ലാ. റബ്ബേ മുസ്ലിം ലോകത്തിന് ഇജ്ജത്ത് നൽകണേ അല്ലാ. ഞങ്ങൾക്ക് നീ അല്ലാതെ മറ്റാരാരുമില്ല റബ്ബേ. ഞങ്ങളെ സഹോദരങ്ങൾ പലയിടങ്ങളിലും പീഡിപ്പിക്കപ്പെടുന്നു റബ്ബേ, പല രൂപത്തിലും ചിഞ്ചാൻ റബ്ബേ ശിക്ഷിക്കപ്പെടുന്നു റബ്ബേ. ആരാരും അവർക്ക് തുണയില്ല റബ്ബേ. ഞങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയുന്നില്ല റബ്ബേ. എന്നോട് പറയാനല്ലാതെ മറ്റു മാർഗങ്ങളില്ലല്ല റബ്ബേ. ലോകം മുഴുവനും ഞങ്ങളുടെ സഹോദരങ്ങൾക്ക് ഇജ്ജത്ത് നൽകണേ അല്ലാ. യാ ഖഹാറു യാ അല്ലാ, യാ മുൻതഖിബ യാ അല്ലാ. ആരാണോ നിന്റെ മുഹിബ്ബീങ്ങളെ ദീനിന്റെ പ്രവർത്തകരെ ആരാണോ വിഷമിപ്പിക്കുന്നത്, അവരെ വിഷമത്തിൽ നിന്ന് ഞങ്ങളെ നീ രക്ഷപ്പെടുത്തണേ അല്ലാ. അവരെങ്ങനെ കൈകാര്യം ചെയ്യുന്നക്കറിയാമല്ല റബ്ബേ. യാ അല്ലാ ഞങ്ങളെ നീ കൈവിടല്ല റബ്ബേ, ഞങ്ങളെ നീ കൈവിടല്ല അല്ലാ. വീടില്ലാത്തവർക്ക് അനുയോജ്യമായ സ്ഥലം നൽകണേ അല്ലാ. വെള്ളം വെളിച്ചം വണികൾ നൽകണേ അല്ലാ. ദുനിയാവും ആഖിറും നീ വിജയിപ്പിക്കണേ അല്ലാ. ഇസ്സത്തിനെ നൽകണേ അല്ലാ, സലാമത്തിനെ നൽകണേ അല്ലാ. യാ അല്ലാ ഞങ്ങളെ ഈ സ്ഥാപനത്തെ നാൾക്ക് നാൾ ഇസ്സത്തിനെ ഇസ്സത്തിലേക്ക് ഉയർത്തണേ അല്ലാ. റബ്ബേ മഹാനായ കൽസലമ ജീവിതം മുഴുവനും ഈ മഹത്തായ സ്ഥാപനത്തിന് സമർപ്പിച്ചു റബ്ബേ. അവിടുത്തോട് ഞങ്ങൾക്ക് ഹക്കുണ്ട് റബ്ബേ, ഞങ്ങൾക്ക് കടപ്പാടുണ്ട് റബ്ബേ. ഞങ്ങളുടെ സ്ഥാപനങ്ങളുടെ പ്രസ്ഥാനങ്ങളുടെ പ്രതിസന്ധി ഘട്ടത്തിൽ അവിടെ നിന്ന് സമയം നോക്കാതെ, അവിടെ നിന്ന് ആരോഗ്യം നോക്കാതെ, കുടുംബത്തെ നോക്കാതെ ഞങ്ങളുടെ പ്രസ്ഥാനത്തിന് വേണ്ടി സർവസ്വം സമർപ്പിച്ച് ഈ സ്ഥാപനം ഞങ്ങളിലേക്ക് ഏൽപ്പിച്ചു അല്ലാ. നീ ഇതിനെ ഏറ്റെടുക്കുന്നവരെ സഹായിക്കുന്നവരെ നീ സഹായിക്കണേ അല്ലാ. ഇവിടത്തേക്ക് സംഭാവന നൽകുന്നവർക്ക് നീ നിയമത്തിന്റെ കവാടങ്ങൾ തുറന്നു കൊടുക്കണേ അല്ലാ, ഖൈറിന്റെ കവാടങ്ങൾ തുറന്നു കൊടുക്കണേ അല്ലാ, സിഹ്ഹത്ത് ആഫിയത്ത് നൽകണേ അല്ലാ. ആരെല്ലാം എന്തെല്ലാം ഹലാലായ ഉദ്ദേശങ്ങൾ ഉദ്ദേശിക്കുന്നു ആ ഉദ്ദേശങ്ങളെല്ലാം നീ പൂർത്തീകരിക്കണേ അല്ലാ. എന്തെല്ലാം പ്രയാസങ്ങളുടെ വിഷമങ്ങളിൽ നിന്നെല്ലാം നീ രക്ഷപ്പെടുത്തണേ അല്ലാ. മഹാനായ സുൽത്താനുൽ ഉലമ റയീസുൽ ഉലമ താജുൽ ശരിയ അതുപോലെ നിയാഉൽ മുസ്തഫ ഷൈഖുൽ മുഹഖിഖീൻ താജുൽ മുഹഖിഖീൻ കോട്ടൂർ ഉസ്താദ് അതുപോലെ താജുൽ ശരിയ അലി കുഞ്ഞു ഉസ്താദ് അതുപോലെ തന്നെ അമീനുൽ ശരിയ ശ്രീധരി ബാഫക്കി തങ്ങൾ പൊന്മുള ഉസ്താദ്
അതുപോലെ പട്ടുവും ഉസ്താദ്, അതുപോലെ ഞങ്ങളുടെ സ്ഥാപനത്തിലുള്ള മുഴുവൻ ഉസ്താദുമാരും. ഞങ്ങളുടെ നേതാക്കൾക്ക് നീ പൂർണ്ണാരോഗ്യമുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. റബ്ബേ ഞങ്ങളുടെ പ്രസ്താവനത്തെ നീ ശക്തിപ്പെടുത്തണേ അല്ലാ. അതിന്റെ എളിയ ഖാദിമീങ്ങളാ ഞങ്ങളെ ജീവിപ്പിക്കണേ അല്ലാ. എളിയ ഖാദിമീങ്ങളാ ഞങ്ങളെ ജീവിപ്പിക്കണേ അല്ലാ. റബ്ബേ ഞങ്ങളെ എളിയ ഖാദിമീങ്ങളാ റബ്ബേ. ഈ സംഘടനയിൽ പുറത്തു പോകുന്ന അച്ചടക്കരാഹിത്യത്തോട്ട് ഞങ്ങളെ നീ കാത്തു രക്ഷിക്കണേ അല്ലാ. റബ്ബേ ഞങ്ങളെ ദീനിന്റെ ദീനിന് വേണ്ടി സർവസ്വം സമർപ്പിക്കാൻ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ അല്ലാ. അപകട മരണത്തോട് കാത്തു രക്ഷിക്കണേ അല്ലാ. പെട്ടെന്നുള്ള മരണം കാത്തു രക്ഷിക്കണേ അല്ലാ. എല്ലാ സിഹ്റുകളും നീ ബാത്തിലാക്കണേ അല്ലാ. എല്ലാ സിഹ്റും നീ ബാത്തിലാക്കണേ അല്ലാ. അബ്ദുൽ സമദ് ഹമാനി ക്രിയാറ്റിൻ കുറച്ച് നോർമലാക്കി ഡയാലിസിസ് ഇല്ലാത്ത അവസ്ഥയിലാക്കണേ അല്ലാ. ഡയാലിസിസ് ഇല്ലാത്ത അവസ്ഥയിലാക്കണേ അല്ലാ. സുഹിൽ സഖാഫ് തങ്ങളുടെ ഉപ്പായുടെ അസുഖം നീ തീർത്തും ശിഫയാക്കണേ അല്ലാ. തീർത്തും നീ ശിഫയാക്കണേ അല്ലാ. യാ അല്ലാ, ഞങ്ങൾ മരിച്ച ഓരോരുത്തരും ഖബറിനെ സ്വർഗമാക്കണേ അല്ലാ. ദുആകൾ നീ സ്വീകരിക്കണേ അല്ലാ. റബ്ബേ പെട്ടെന്ന് മരിപ്പിക്കല്ല അല്ലാ. നല്ല മാസത്തിലെ നല്ല ദിവസത്തിലെ എന്ന് പന്ത്രണ്ട് അക്ഷരങ്ങളും വ്യക്തമായി ഉച്ചരിച്ച് മുത്തനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കണ്ട് മരിക്കുന്ന സജ്ജനങ്ങൾ ഞങ്ങളെ പെടുത്തണേ അല്ലാ. അവിടുത്തെ ഇഷ്ടം ഞങ്ങൾക്ക് വർദ്ധിപ്പിക്കണേ അല്ലാ. അവിടുത്തെ മഹബത്ത് അല്ലാതൊന്നും ഞങ്ങൾക്കില്ല റബ്ബ്. നീ ഞങ്ങളുടെ ദുആകളെല്ലാം നീ സ്വീകരിക്കണേ അല്ലാ. റബ്ബേ ഞങ്ങളുടെ ഉസ്താദ് മരണപ്പെട്ടു, ഞങ്ങളുടെ ഉപ്പ മരണപ്പെട്ടു, ഞങ്ങളുടെ കൂട്ടുകുടുംബങ്ങൾ പലരും മരണപ്പെട്ടു റബ്ബേ. റബ്ബേ ഞങ്ങളുടെ ഉലമാക്കൾ പലരും മരണപ്പെട്ടു റബ്ബേ. സമസ്തയുടെയും എസ് വി എസിന്റെയും എസ് എസ് എഫിന്റെയും നേതാക്കൾ, എസ് എം എയുടെയും അതുപോലെ തന്നെ ജമിയത്തുൽ മുഅല്ലിമീന്റെയും സാരഥികൾ ആരെല്ലാം, അബ്ദുർ റൗഫ്, മുസ്തഫ കവി തുടങ്ങി പലരും അടുത്ത കാലത്തായി മരണപ്പെട്ടവരുണ്ട് റബ്ബേ. ആ ഖബറുകളെല്ലാം നീ സ്വർഗമാക്കണേ അല്ലാ, വിശാലമാക്കണേ അല്ലാ. അവരിൽ ഞങ്ങളെ നീ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടണേ അല്ലാ. ആമീൻ ബി റഹ്മതിക യാ അർഹമർ റാഹിമീൻ. വസല്ലല്ലാഹു തആല വസല്ലമ അലാ ഖൈരി ഖൽഖി സയ്യിദന മുഹമ്മദിൻ വാലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സതി അമ്മാ യസിഫൂൻ. വസലാമുൻ അൽ മുർസലീന വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഇൻഷാഅല്ലാഹ് മഹാനായ സുൽത്താനുൽ മക്കാന്തവരം ഉസ്താദ് ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ ഈ സ്ഥലത്തേക്ക് എത്തുന്നതാണ്. ഇൻഷാഅല്ലാഹ് മഗ്രിബ് നിസ്കരിച്ചതിന് ശേഷം എല്ലാവരും മഹാനായ കഞ്ചൊല്ലിലും ഇടഹമുറത്തിൽ വന്ന് സിയാറത്ത് ചെയ്ത് പ്രോഗ്രാമുകൾ ആരംഭിക്കുന്നതാണ്. വേദിയിൽ അൽമക്കർ ഇനാർ ഹാദിയ വിദ്യാർത്ഥിനികൾ തയ്യാറാക്കിയ മാഗസിൻ